ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഷാഹിനാസ് റിയൽ വൈബ്സ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു അൺബോക്സിംഗ് ആണ്. കുറച്ച് അഗ്ലോണിമ കുഞ്ഞുങ്ങളെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, നല്ല സുന്ദരി കുട്ടികളെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫേസ്ബുക്ക് ഗ്രൂപ്പിലെ കല്ലാത്തിയ അഗ്ലോണിമ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിലെ ഫേസ്ബുക്കിലെ FBയിലെ ഒരു ഗ്രൂപ്പിൽ നിന്നാണ് ഞാൻ ഇത് വാങ്ങിയത്. അപ്പോൾ ആ ഗ്രൂപ്പിനകത്ത് ഞാൻ മെമ്പറാണ്. അപ്പോൾ ആ ഗ്രൂപ്പിനകത്ത് ഒരു സെല്ലറാണ് ബിനു വർഗീസ് എറണാകുളത്തുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ അഗ്ലോണിമ സുന്ദരികളെ ഞാൻ മേടിച്ചത്. കുറച്ച് ഒരു 10-14 അഗ്ലോണിമ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. പുറം കണ്ടിട്ട് പാക്കിങ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് അവരവിടെ നിന്ന് ഇത് കൊറിയർ ചെയ്തത്. ഇന്ന് തന്നെ 2 മണിക്ക് എനിക്കിവിടെ കിട്ടുകയും ചെയ്തു. അതൊരു ഭയങ്കര രസമാണ് കേട്ടോ ആ സംഭവം. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓൺലൈനിൽ കൂടെ ബുക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഗൂഗിൾ പേ ഇല്ല, ഗൂഗിൾ ടെമ്പററി ക്ലോസ് ആണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ബാങ്കിൽ പോയി വേണം പൈസ അടയ്ക്കാനുള്ളത്, അപ്പോൾ അതിൻ്റെ സാവകാശം എടുക്കുമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവരെൻ്റെ പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് അവർ അന്ന് തന്നെ പാക്ക് ചെയ്തു, എന്നെ അതിശയിപ്പിച്ച് കളഞ്ഞു. പിറ്റേന്ന് തന്നെ ആ കൊറിയർ ഇവിടെ കിട്ടി എന്നുള്ളതാണ്, ഇന്നലെ അയച്ചത്. അപ്പോൾ ഈ ആദ്യം കാണുന്ന പൊതി ഞാൻ അപ്പോൾ ആ ഒരു പാക്കറ്റ് അഴിച്ചപ്പോൾ ഒരു പോത്തോസും ഒരു മോൺസ്റ്റേറയാണ് കാണുന്നത്. പക്ഷേ അത് ഞാൻ ഓർഡർ ചെയ്തതല്ല, ഗിഫ്റ്റാണെന്ന് തോന്നുന്നു. ഗിഫ്റ്റ് ആവാനാണ് സാധ്യത. ഒരു മഞ്ജുള പോത്തോസും ഒരു മോൺസ്റ്റേറയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പാക്കറ്റ് അഴിച്ച് നോക്കാം. പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് നല്ല ഫ്രഷായിട്ടുണ്ട്. ആദ്യത്തെ ചെടി എടുത്തപ്പോൾ തന്നെ നല്ല ഫ്രഷാണ്. ഇപ്പം അങ്ങോട്ട് പൊട്ടിച്ചതുപോലെയുണ്ട്, പറിച്ചെടുത്തതുപോലെയുണ്ട്. അപ്പോൾ പാക്കിങ്ങിൽ ഞാനൊരു എനിക്ക് അഗ്ലോണിമ, സാധാരണ അഗ്ലോണിമകളാണ് എൻ്റെ കൈവശം ഉള്ളത് കുറച്ച്. പക്ഷേ വെറൈറ്റി അഗ്ലോണിമ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിത് ഒരുമിച്ച് പിന്നെ ഓർഡർ ചെയ്തത്. അടിപൊളി, ഇപ്പം പൊട്ടിച്ചെടുത്ത മാതിരിയുണ്ട് കേട്ടോ. പാക്കറ്റ് അടിപൊളിയാണ്. അപ്പോൾ ഇന്നലെ തന്നെ അയച്ചതല്ലേ, ഇന്നലെ അയച്ചതുകൊണ്ട് കേടുകൂടാതെ തന്നെ ആ ചട്ടിയിലിരുന്ന അതേ ഒരു ഇതിൽ തന്നെയാണ് കിട്ടിയത്. പാക്കിങ്ങൊക്കെ നല്ലതാണ്. നല്ല ചകിരി ചോറ് വെച്ച് നന്നായിട്ട് പൊതിഞ്ഞ് അതിൻ്റെ വേരൊക്കെ നന്നായിട്ട് പൊതിഞ്ഞാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഇതൊരു പിങ്ക് ലേഡി എന്ന് പറഞ്ഞിട്ടുള്ള അഗ്ലോണിമയാണ്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ കേട്ടോ. ഇത് ഞാൻ ഓർഡർ ചെയ്തത് ഏതാ, റൂബി റെഡാണ് കേട്ടോ. അത് റൂബി റെഡാണെന്ന് തോന്നുന്നു, റൂബി റെഡാണ്. അപ്പം നല്ല ഭംഗിയായിട്ടാണ് ആദ്യത്തെ പാക്കറ്റ് അഴിച്ചപ്പോൾ തന്നെ വന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല ബ്രൈറ്റായിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇത്. എലീന എന്ന് പറഞ്ഞിട്ട് ഒരു വൈറ്റ്, എനിക്കിഷ്ടപ്പെട്ടൊരു കളറാണത്. ഇത് ബെഗ്രോയിയാണ്, ബെഗ്രോയുടെ ഒരു തൈയാണ്. അത്യാവശ്യം 2-3 തൈ, അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണിത്. ഒരു 3-4 ഇലയൊക്കെ ഉണ്ട്. പിന്നെ ഇത് അഗ്ലോണിമ ഫയർ വർക്കാണ്. അതും നല്ല അത്യാവശ്യം വലിപ്പമുള്ള തൈ തന്നെയാണ്. പിന്നെ ഇത് അഗ്ലോണിമയുടെ കൂട്ടത്തിലുള്ളതാണെന്ന് എനിക്ക് അറിയില്ല, പക്ഷേ ഇത് ഞാൻ കണ്ടിട്ടുള്ളത് ഫിലോഡെൻഡ്രൻ്റെ വർഗ്ഗത്തിൽപ്പെട്ടതാണെന്നാണ്. ബെർക്കിൻ എന്ന് പറഞ്ഞിട്ടൊരു ചെടിയാണ്, അതിലൊരു ചെറിയ തൈ കൂടിയുണ്ട്. അപ്പോൾ അങ്ങനത്തെ തൈയാണ്. അത് കാണാൻ നല്ല രസമാണ്, പക്ഷേ ഫിലോഡെൻഡ്രൻ വർഗ്ഗത്തിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അടുത്ത പൊതിയും അടിപൊളിയാണ്. അതായത് ശരിക്കും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇതിനകത്തുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കാണുന്ന പച്ചയിൽ റെഡ് സ്ട്രൈപ്പുള്ളത്, ഇതൊരു ചെറിയ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേര്, അതൊരു സുന്ദരി കുട്ടിയാണ്, അതിൻ്റെ പേര് അത്രയ്ക്ക് എനിക്ക് അറിയില്ല. ഇത് സുക്സം റെഡാണ്, ഇച്ചിരി കോസ്റ്റ്ലിയാണ്. റൂബി ബാത്തിക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ്. അത് ഒരു പോട്ടാണ് വാങ്ങിയത്, അതിൽ 2 ഷൂട്ടുണ്ടായിരുന്നു. ഇത് ബോക്സറാണ്. അത്യാവശ്യം സാമാന്യം വലിപ്പമുള്ള തൈകളാണ്. പിന്നെ ജയ്പോങ് റെഡ് ഉണ്ട്. അപ്പോൾ സുക്സം റെഡ് ഉണ്ട്, ജയ്പോങ് പിങ്ക് ആണ്, റെഡല്ല, സുക്സം റെഡ് ഉണ്ട്.
പിന്നെ ഇതിന് അത്യാവശ്യം പൈസ ആയതാണ്. ഇപ്പം വില എത്രയെന്ന് എന്നോട് ചോദിക്കരുത്, കാരണം പല വലുപ്പത്തിലുള്ള ചെടികളായതുകൊണ്ട് പല വിലകളാണ് ഈടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയ, ഞാൻ ഏതെങ്കിലും ഒരു ചെടിയുടെ വില പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ എനിക്ക് കിട്ടിയ ചെടിയുടെ വലിപ്പമോ അല്ലെങ്കിൽ ചെറുതോ ആയ വിലയ്ക്ക് വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ഇതിൽ കൂടി വില പറയുന്നില്ല. പക്ഷേ അത്യാവശ്യം നല്ല വിലയുണ്ട്. പക്ഷേ നോർമൽ റേറ്റാണ്. മറ്റുള്ള അതൊക്കെ വെച്ച് നമ്മൾ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ നോർമൽ റേറ്റാണിത്. ചെറിയ ചെടികൾ ഒരു 3-4 ഉള്ളൂ. പക്ഷേ റേറ്റ് ഞാൻ പറയാം, ഇത് 250 രൂപ മുതൽ 900 വരെയുള്ള വിലയുള്ള ചെടികളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി ഇത് പോട്ടിലാക്കിയ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. വീഡിയോ എടുക്കാൻ അന്നേരത്ത് പറ്റിയില്ല, മറന്നുപോയതാണ്. എന്നാലും ഫോട്ടോസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കക്ഷികൾ. ഇവരെല്ലാം ഞാൻ പോട്ടിലാക്കി വെച്ചു. നമ്മുടെ സാധാരണ ഉള്ള പോട്ടിംഗ് മിക്സൊക്കെ ഉപയോഗിച്ച് തന്നെ പോട്ടിലാക്കി വെച്ചു. ഇത് 3 മാസങ്ങൾക്ക് ശേഷം. അപ്പോൾ ഞാനത് പിന്നെ സിനിമയിലൊക്കെ കഥ പറഞ്ഞ് പകുതിയായി തീരുമ്പോഴത്തേക്കും പിന്നെ ഒരു ട്വിസ്റ്റൊക്കെ വന്നിട്ട് പോകും പോലെയാണ്. 3 മാസത്തിന് ശേഷമുള്ളതാണ്, റിവ്യൂ ആണ്. അപ്പം ഞാനിത് അധികം കാണിക്കുന്നില്ല. ഇത് ഓരോ ചെടികളായിട്ടും, അപ്പോൾ ഇതിൻ്റെ വളർച്ച എങ്ങനെയൊക്കെയാണ് ഓരോ ചെടികളായിട്ടും ഞാൻ എടുത്തെടുത്ത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ആയിട്ട് കാണിക്കാം, ഇവരൊക്കെ എങ്ങനെ ഇരിക്കുന്നു, സുഖമായിരിക്കുന്നു എന്നൊക്കെ ഉള്ളതിൻ്റെ. പക്ഷേ എനിക്ക് ഒരു ചെടി പോലും നഷ്ടപ്പെട്ടില്ല. അതിന് ബിനു വർഗീസിൻ്റെ അടുത്ത് ഞാൻ ഒരുപാട് താങ്ക്സ് പറയുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ കിട്ടിയത് കൊണ്ടാണ് അങ്ങനെ എനിക്ക് ഒറ്റ ചെടി പോലും പോകാതെ എനിക്ക് കിട്ടിയത്. പിന്നെ ഇതിനിടയിൽ ഒരു ചെടിയെ പൂച്ചക്കുട്ടന്മാർ നല്ലപോലെ ഒന്ന് സ്നേഹിച്ചു. അങ്ങനെ 2-3 ഇലയൊക്കെ അങ്ങ് പോയി എന്നല്ലാതെ ഒറ്റ ചെടികളും എനിക്ക് പാഴിപ്പോയിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷാഹിനാസ് റിയൽ വൈബ്സ് എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കാണുന്ന ഈ അഗ്ലോണിമ ഞാൻ വരുത്തിയതല്ല. 3 മാസങ്ങൾക്ക് ശേഷം മറ്റ് ചെടികളുടെ വളർച്ച കാണിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സെറ്റ് ചെയ്തിരുന്ന എൻ്റെ ചെടികൾ അതിനകത്ത് വന്ന് പെട്ടതാണ്. മറ്റേ ലിപ്സ്റ്റിക്കും വേറെ കുറച്ച് ചെടികളൊക്കെ ഇതിൻ്റെ ഇടയിലുണ്ട്. അത് ഞാൻ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ പിന്നെ പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.